ട്രഡീഷണൽ എന്റർടൈൻമെന്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എഡ്യൂക്കേഷൻ സെക്ഷനാണ്. മുൻപുള്ള വീഡിയോകളിൽ നമ്മുടെ സ്കോളർഷിപ്പുകളെ കുറിച്ച് വളരെയധികം ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഹയർ സെക്കൻഡറി, SSLC, മറ്റ് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്കും അപേക്ഷിക്കാവുന്ന സ്കോളർഷിപ്പുകൾ കണ്ടിരുന്നു. ഏതാണ്ട് 6ാം ക്ലാസ് മുതൽ ഉയർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന, അഭിമാനത്തോടെ പറയാവുന്ന നല്ലൊരു തുക സ്കോളർഷിപ്പായി നേടിയെടുക്കാൻ പറ്റുന്ന 2 പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകളെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. കുടുംബത്തിലെ വരുമാനമുള്ള വ്യക്തിയുടെ ജോലി നഷ്ടപ്പെടുന്നതുകൊണ്ടും മറ്റ് ഇതര സാമ്പത്തിക ബാധ്യത കൊണ്ടും കുട്ടികൾക്ക് പഠനം തുടരാൻ കഴിയാതെ വരുന്ന അവസരങ്ങളിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്കോളർഷിപ്പാണ് ഇതിലൊന്ന്. ഈ സ്കോളർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രസകരമായ ഒരു കാര്യം, നിങ്ങൾ ഒരുപക്ഷെ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ സ്കോളർഷിപ്പിന്റെ ആപ്ലിക്കേഷൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് അപേക്ഷിക്കുന്നത് നമുക്ക് ലൈവായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. തുടർന്നും എഡ്യൂക്കേഷൻ ടെക്നിക്കലുമായിട്ടുള്ള വീഡിയോകൾ കാണുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് പഠിക്കുവാനും ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനും മെച്ചപ്പെട്ട സ്കോളർഷിപ്പുകൾ നേടിയെടുക്കാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കീപ് ഇന്ത്യ സ്മൈലിംഗ് ഫൗണ്ടേഷൻ സ്കോളർഷിപ്പ് പ്രോഗ്രാം ഒന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത് കോൾഗേറ്റ് പാമൊലിവാണ്. അപ്പോൾ ഈ സ്കോളർഷിപ്പിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ പഠിക്കാൻ താല്പര്യമുള്ളതും അല്ലെ പഠനത്തിന് ശേഷിയുള്ളതും അതിന് അർഹിക്കുന്നതുമായ കുട്ടികൾ, എന്നാൽ അതിനുള്ള റിസോഴ്സുകൾ, സാമ്പത്തികമായിട്ടുള്ള പരാധീനതയുള്ള അത്തരം കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഈ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ സ്കോളർഷിപ്പിന്റെ എലിജിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷത്തെ കോഴ്സിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് 2020 ക്ലാസ് 10 ബോർഡ് എക്സാമിനേഷൻ പാസ്സായിരിക്കണം. SSLCയോ തത്തുല്യ യോഗ്യത പാസ്സായാൽ മാത്രം പോരാ, ക്ലാസ് 11 ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവണം. SSLC ആണ് ക്വാളിഫിക്കേഷൻ എങ്കിൽ 75% മാർക്ക് ഉണ്ടായിരിക്കണം. 5 ലക്ഷം രൂപ വരെ വരുമാനം ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റും. വളരെ മെച്ചപ്പെട്ട ഒരു ഇൻകം സീലിംഗും ഇവിടെയുണ്ട്. ഒരു പരിധിവരെ ധാരാളം കുട്ടികൾക്ക് അപ്ലൈ ചെയ്യുവാൻ കഴിയുന്നതാണ്. പിന്നെ ഇവിടുത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ഏതാണ്ട് 20,000 രൂപ വരെ സ്കോളർഷിപ്പായിട്ട് കിട്ടും. ഈ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ വേണ്ടുന്ന ഡോക്യുമെന്റ്സ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ID പ്രൂഫ്, ആധാറോ ഡ്രൈവിംഗ് ലൈസൻസോ വോട്ടേഴ്സ് ID കാർഡോ പാൻ കാർഡോ എന്തെങ്കിലും മതിയാവും. ഇൻകം പ്രൂഫ്, ഇൻകം ഇവിടുത്തെ ഒരു ക്രൈറ്റീരിയ ആകുന്നതുകൊണ്ട് തന്നെ ഇൻകം സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ BPL സർട്ടിഫിക്കറ്റോ, ഒന്നുകിൽ വരുമാന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ BPL സർട്ടിഫിക്കറ്റ് ആയാലും മതി. അതുപോലെ തന്നെ ഫുഡ് സെക്യൂരിറ്റി സർട്ടിഫിക്കറ്റ്, എനി അതർ സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻകം ഇഷ്യൂഡ് ബൈ കോമ്പിറ്റന്റ് ഗവൺമെന്റ് അതോറിറ്റി, അല്ലെങ്കിൽ അതുപോലെ അംഗീകൃതമായിട്ടുള്ള മറ്റെന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ. പിന്നെ SSLCയിലെ മാർക്ക് ലിസ്റ്റ്, ഫീ റെസിപ്റ്റ് ഓർ അഡ്മിഷൻ ലെറ്റർ, അതിനോടൊപ്പം തന്നെ +1 അഡ്മിഷൻ കിട്ടിയതിന്റെ ഫീസ് അടച്ചതിന്റെ ഒരു റെസിപ്റ്റോ അല്ലെങ്കിൽ അഡ്മിഷൻ ലെറ്ററോ എന്തെങ്കിലും അങ്ങനെ അഡ്മിഷൻ കിട്ടിയതിന്റെ ഒരു പ്രൂഫ്. ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണെങ്കിൽ അവരുടെ ഫിസിക്കൽ ഡിസബിലിറ്റി കാണിക്കുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. നമ്മുടെ ഈ വെബ്സൈറ്റിൽ കാണിച്ചിരിക്കുന്ന അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അപ്ലൈ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ലോഗിൻ ID ക്രിയേഷനാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് വെച്ചോ ഗൂഗിൾ അക്കൗണ്ട് വെച്ചോ ഇല്ലെങ്കിൽ ഇമെയിൽ അക്കൗണ്ട് വെച്ചോ അതൊന്നും അല്ലെങ്കിൽ മൊബൈൽ നമ്പർ വെച്ചോ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് കയറുകയാണെങ്കിൽ രജിസ്റ്റർ കൊടുക്കുക. അപ്പോൾ അവിടെ ഏത് രീതിയിൽ ഈ പറഞ്ഞ ഏത് ഓപ്ഷൻ വെച്ച് വേണമെങ്കിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫോൺ നമ്പറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, അത് വെച്ച് കണ്ടിന്യൂ കൊടുക്കുന്നു. ഇപ്രകാരം നമ്മൾ ഫോൺ നമ്പർ വെച്ച് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ നെയിം എൻ്റർ ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൺട്രി, ഫോൺ നമ്പർ, ഇമെയിൽ ID, അപ്പോൾ ഈ പറയുന്ന കുറച്ച് ഫീൽഡുകൾ നമ്മൾ എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ രജിസ്ട്രേഷൻ പ്രോസസ്സിൻ്റെ ഭാഗം വളരെ സിമ്പിൾ ആണ്. രജിസ്റ്റർ ടു റിസീവ് നോട്ടിഫിക്കേഷൻ, നമ്മളിവിടെ രജിസ്റ്റർ ചെയ്യുന്നത് തന്നെ സ്കോളർഷിപ്പ് നമുക്ക് അനുയോജ്യമായിട്ടുള്ള എന്തെങ്കിലും സ്കോളർഷിപ്പ് വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പേര്, അതുപോലെ തന്നെ കൺട്രി, ഇമെയിൽ അഡ്രസ്സ്, അതുപോലെ തന്നെ ഏത് ക്ലാസ്സാണ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എൻട്രി ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുത്താൽ മതിയാവും. സെക്സ്, സ്റ്റേറ്റ്, ഏത് ക്ലാസ്സാണ് കംപ്ലീറ്റ് ചെയ്തത്, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊടുത്ത് നമുക്കിത് നമ്മളുടെ ഒരു ID നമുക്ക് രജിസ്ട്രേഷൻ ഇവിടെ നടത്താൻ സാധിക്കുന്നതായിരിക്കും. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാൻ കഴിയും. അതാണ് സക്സസ്ഫുള്ളി ലോഗിൻ മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് കയറി കഴിയുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സ്കോളർഷിപ്പിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ കഴിയും. +1 കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കേഷൻ നമുക്ക് അവിടെ കാണാൻ കഴിയും. അവിടെ സ്റ്റാർട്ട് ആപ്ലിക്കേഷൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ആപ്ലിക്കേഷനിലേക്ക് കിടക്കാൻ പറ്റും. അപ്പോൾ അവിടെ നമുക്ക് പേഴ്സണൽ ഇൻഫർമേഷൻസ് ആണ് നമ്മൾ എൻട്രി ചെയ്താണ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു പ്രൊവിഷനാണ്. എൻട്രി ചെയ്ത് സേവ് ചെയ്തതിന് ശേഷം എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ്, ഫാമിലി മെമ്പേഴ്സ് ഡീറ്റെയിൽസ്, പിന്നെ ഡോക്യുമെന്റ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്ക് ഡീറ്റെയിൽസ്, ഇങ്ങനെ കുറച്ച് ഓപ്ഷനുകൾ വരുന്നുണ്ട്. അപ്പം ഇതിൽ 1 by 1 ആയിട്ട് നമുക്ക് നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസും നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും ഒക്കെ ഓരോന്നായിട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ പ്രോസസ് കംപ്ലീറ്റ് ആയിരിക്കും. അങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഹയർ സെക്കൻഡറി സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അല്ല +1 സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ക്ലാസ് 11 ആണ് നമ്മൾ കൊടുക്കുന്നത്. ക്വാളിഫിക്കേഷനായിട്ട് SSLC അല്ലെ 10th ക്ലാസ് ആണ് കൊടുക്കുന്നത്. SSLCയുടെ അല്ലെങ്കിൽ തത്തുല്യ
വാക്യതുല്യ പരീക്ഷയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ്. നല്ല രീതിയിൽ ശ്രമിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുവാൻ എല്ലാ കൂട്ടുകാരും ശ്രമിക്കണം. കഴിവതും എല്ലാവരും ഈ സ്കോളർഷിപ്പിന് അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിച്ച് നേടിയെടുക്കുവാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. നമ്മളിനി നോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സ്കോളർഷിപ്പാണ് HDFC സ്കോളർഷിപ്പ്. ഈ സ്കോളർഷിപ്പ് 2 കാറ്റഗറിയിൽ പെടുന്ന കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. 6ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ UG ആൻഡ് PG കുട്ടികൾക്കും ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന കുട്ടികൾക്കുമാണ് ഈ സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. +2 വരെയുള്ള കുട്ടികൾക്ക് 1 വർഷം 10,000 രൂപയോളം സ്കോളർഷിപ്പായിട്ട് ലഭ്യമാകുന്നതാണ്. അതേസമയം ഡിഗ്രി PG ലെവലിലാവുമ്പം 1 വർഷം അത് ഏകദേശം അതിൻ്റെ 2.5 മടങ്ങ് 25,000 രൂപയോളമാണ് ലഭ്യമാകുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ക്രൈസിസിൽ പെട്ട കുട്ടികൾക്ക് പഠനം തുടർന്നു പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ഇതിന് എലിജിബിൾ ആയിട്ട് വരുന്നത് ഏണിംഗ് മെമ്പേഴ്സിന്റെ ഡെത്ത് ഉണ്ടായിട്ടുള്ള ഫാമിലിയിലെ കുട്ടികൾ, അതുപോലെ തന്നെ ഏണിംഗ് മെമ്പേഴ്സിന്റെ ജോബ് നഷ്ടപ്പെട്ടിട്ടുള്ളത്, ജോബ് ലോസ് ഓഫ് ഏണിംഗ് മെമ്പേഴ്സ്, ആക്സിഡന്റ് മൂലമോ ക്രിട്ടിക്കൽ ഇൽനെസ് മൂലമോ ഡിസബിലിറ്റി മൂലമോ അല്ല മറ്റെന്തെങ്കിലും റീസൺ മൂലം, ഓർഫൻസ് ആയിട്ടുള്ള കുട്ടികൾ, അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്മെന്റ് ഫെയിലിയേഴ്സ്, ഇതൊക്കെയാണ് പ്രധാന കാരണമാകുന്നതുകൊണ്ട് തന്നെ ഡെത്ത് ആണെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ FIR കോപ്പിയോ സ്ലിപ്പോ അല്ലെങ്കിൽ ആക്സിഡന്റിന്റെ ഡോക്യുമെന്റോ ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ ആ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ഡോക്യുമെന്റ്സ്, അഫിഡവിറ്റ് ഫ്രം ഗസറ്റഡ് ഓഫീസർ, FIR മെഡിക്കൽ റെസിപ്റ്റ്, ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, ഇതൊക്കെയാണ് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ്. പിന്നെ ഓർഫൻസ് ഒക്കെ ആണെങ്കിൽ അല്ലെ ഡെസർട്ടഡ് ചിൽഡ്രൻ ആണെങ്കിൽ റെലവൻറ്റ് ഡോക്യുമെന്റ് സച്ച് ആസ് കോർട്ട് ഓർഡർ, ലെറ്റർ ഫ്രം റെസ്പെക്റ്റീവ് റെസ്പോൺസിബിൾ ഏജൻസി തുടങ്ങിയവ സ്വീകാര്യമാണ്. സെൽഫ് എംപ്ലോയ്മെന്റ് ഫെയിലിയേഴ്സ് ആണ് എങ്കിൽ പ്രീവിയസ് ആൻഡ് കറണ്ട് ഇൻകം പ്രൂഫ്, അതുപോലെ തന്നെ മെഡിക്കൽ പ്രൊസീജിയേഴ്സ് ഓഫ് ഫാമിലി മെമ്പേഴ്സ്, അതാകുമ്പോൾ മെഡിക്കൽ ഡോക്യുമെന്റുകൾ ഒക്കെയാണ് ഇവിടെ സ്വീകാര്യമാകുന്ന ഡോക്യുമെന്റുകൾ. അപ്പോൾ ഈ പറയുന്ന കാറ്റഗറിയിലുള്ള വ്യക്തികൾക്കും കുട്ടികൾക്കുമാണ് ഈ ഒരു സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. അപ്പോൾ അവർ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഡോക്യുമെന്റുകളാണ് ഈ പറഞ്ഞത്. ഇതിനോടൊപ്പം തന്നെ അപേക്ഷിക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇയർ മാർക്ക് ഷീറ്റ്, ഇപ്പോൾ 6ാം ക്ലാസ് മുതൽ ഉള്ള കുട്ടികൾക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ അവർ അതിനു മുമ്പുള്ള ലാസ്റ്റ് ഇയറിലെ മാർക്ക് ഷീറ്റ്, അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫ്, ആധാറോ വോട്ടേഴ്സ് ID യോ ഡ്രൈവിംഗ് ലൈസൻസോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിലവിൽ അവർ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫീ റെസിപ്റ്റോ അഡ്മിഷൻ ലെറ്ററോ, അങ്ങനെ അവിടെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ അവർ എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യുകയാണെന്ന് കാണിക്കാനുള്ള ഒരു പ്രൂഫ്. പിന്നീട് ബാങ്ക് ഡീറ്റെയിൽസ് ഓഫ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇതിനോടൊപ്പം തന്നെ ഇൻകം പ്രൂഫായിട്ട് ഇൻകം പ്രൂഫ് ഇഷ്യൂഡ് ബൈ ഗ്രാമപഞ്ചായത്ത്, വാർഡ് കൗൺസിൽ, അല്ലെങ്കിൽ ഇൻകം പ്രൂഫ് ഇഷ്യൂഡ് ബൈ തഹസീൽദാർ, ഇതൊന്നും അല്ലെങ്കിൽ അഫിഡവിറ്റ്. പിന്നീട് സ്കോളർഷിപ്പിൻ്റെ ബെനിഫിറ്റ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സ്കൂൾ സ്റ്റുഡൻസിനെ സംബന്ധിച്ചാണെങ്കിൽ 10,000 രൂപയോളം അല്ലെങ്കിൽ ആനുവൽ ഫീസ് ഏതാണ് ഏറ്റവും വിച്ചവർ ഈസ് ലോവർ, അതാണ് ലഭ്യമാകുന്നത്. കോളേജ് സ്റ്റുഡൻസിനെ സംബന്ധിച്ചാണെങ്കിൽ അതായത് ഡിഗ്രിയും PG ഒക്കെ ആണെങ്കിൽ 25,000 രൂപ ഓർ ആനുവൽ ഫീസ് വിച്ചവർ ഈസ് അല്ലെ വാട്ട് ഈസ് ലെസ്. ഡിപ്ലോമയ്ക്കും ITIക്കും പോളിടെക്നിക്കിനും ഒക്കെ അതും 10th ഓർ +2 കഴിഞ്ഞിട്ട് പോകുന്ന കുട്ടികളെ സംബന്ധിച്ച് 25,000 25,000 പെർ ആനം. ഈ ഡോക്യുമെന്റുകളുടെ സ്കാൻഡ് കോപ്പി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഒന്ന്, വെരിഫിക്കേഷൻ ഫോം ഡ്യൂലി സൈൻഡ് ആൻഡ് സ്റ്റാമ്പ്ഡ് ബൈ സ്കൂൾ, പഠിക്കുന്ന സ്കൂളിലെ അധികാരിയുടെ ഒപ്പം സീലുമുള്ള ഒരു വെരിഫിക്കേഷൻ ഫോം. അറ്റസ്റ്റഡ് കോപ്പീസ് ഓഫ് ദി ലാസ്റ്റ് ഇയേഴ്സ് മാർക്ക് ലിസ്റ്റ്, ലാസ്റ്റ് ഇയറിലെ ഫൈനൽ എക്സാമിൻ്റെ അറ്റസ്റ്റഡ് കോപ്പി. 2 കോപ്പീസ് ഓഫ് അഡ്രസ് പ്രൂഫ്, അഡ്രസ് പ്രൂഫിൻ്റെ 2 കോപ്പി. ഇൽനെസ് ഉള്ള കേസിലാണ് ഡോക്ടറിൻ്റെ നോട്ട്. സാലറി സ്ലിപ്പ്, നേരത്തെ നമ്മൾ പറഞ്ഞായിരുന്നു എംപ്ലോയിഡോ അല്ലെങ്കിൽ സാലറൈസ്ഡ് ആയിട്ടുള്ള പേഴ്സണിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ അപ്പോൾ അവരുടെ സാലറി സ്ലിപ്പ്. മാർക്ക് ഷീറ്റ് ഓഫ് ക്ലാസ് 10 ഓർ 12. സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ സെൽഫ് ഡിക്ലറേഷൻ ഓഫ് ഫാമിലി ഇൻകം പ്രൊവൈഡ് ചെയ്താൽ മതിയാവും. ഇത്രയും ഡോക്യുമെൻറ്റുകളും കൂടെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിലവിൽ ആപ്ലിക്കേഷൻ ക്ലോസ്ഡ് ആയിട്ടാണ് കാണിക്കുന്നതെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ വിളിക്കുന്നതായിരിക്കും. സൈറ്റും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ വിളിക്കുമ്പം അപ്ലൈ ചെയ്യുക. എല്ലാവരും പഠനത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ഈ സ്കോളർഷിപ്പും ഇതുപോലെയുള്ള മറ്റു സ്കോളർഷിപ്പും നേടിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.